കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത വരുന്ന ബുധനാഴ്ച പത്തനംതിട്ട ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്നു മുതൽ വരുന്ന വെള്ളിയാഴ്ച വരെ കേരളത്തിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നും അറിയിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നു മുതൽ വരുന്ന 3 ദിവസം ലക്ഷദ്വീപ് തീരത്ത് മണിക്കൂറിൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. ഇന്നും നാളെയും തമിഴ്നാട് തീരം, കന്യാകുമാരി തീരം, ഗൾഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മോഗ ചുഴലിക്കാറ്റ് മ്യാൻമാറിൽ കനത്ത നാശം വിതച്ചു. 4 പേർ മരിച്ചു. നിരവധി വീടുകളും തകർന്നു. ലക്ഷക്കണക്കിന് വീടുകളിൽ വൈദ്യുതിയുമില്ല. മോഗ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആസാം, മേഘാലയ, ത്രിപുര, മണിപ്പൂർ, നാഗാലാൻഡ് ഉൾപ്പെടെ വടക്കുകിഴക്കൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു.